സോ ഗൈസ്, അപ്പോൾ ട്രൈബ്സാൻ്റെ പുതിയൊരു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് നമ്മൾ അടിമാലി മൂന്നാർ യാത്രയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ നിർത്തി കാണുന്ന ഒരു വാട്ടർഫാളാണ് ചേപ്പാറ വാട്ടർഫാൾ. ചേപ്പാറ വാട്ടർഫാളിൻ്റെ മുകളിൽ ഒരു നാച്ചുറൽ ഇൻഫിനിറ്റി പൂളുണ്ട്. അപ്പോൾ അത് അധികം ആർക്കും അറിയാത്തൊരു പൂളാണ്. അപ്പോൾ ഞാൻ പോലും ഈ ഒരു 25 വർഷങ്ങൾക്ക് ശേഷമാണ് അറിയുന്നത്. അപ്പോൾ ഈ ഒരു റൂട്ട് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ 6 മൈൽ അല്ലെങ്കിൽ മാമലക്കണ്ടത്തു നിന്നൊക്കെ വരുമ്പോൾ ഈ ഒരു വഴി കാണാം. നേരെ നമ്മൾ ഓപ്പോസിറ്റ് പാരലായിട്ടുള്ള ഒരു വഴിയാണ്, ഇരുമ്പുപാലം ചെന്നെത്തുന്ന ഒരു വഴിയാണ്. അപ്പോൾ ഈ ഒരു പള്ളിയുടെ ഇവിടെ നിന്നാണ് ഈ ഒരു റൂട്ട് വരുന്നത്. നിങ്ങൾ കറക്റ്റ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു വഴിയാണ് ഈ പള്ളിയുടെ ഇവിടെ നിന്ന് തിരിഞ്ഞ് നേരെ ഇരുമ്പാലം പോകുന്നൊരു വഴി. അപ്പോൾ ഇവിടെ നിന്ന് നേരെ ഒരു 4 കിലോമീറ്റർ അടുത്താണ് നമുക്ക് പോകാനായിട്ടുള്ളത്. അതുപോലെ തന്നെ നേരെ പാരലായിട്ട് വരുന്നൊരു വഴിയാണ്. അപ്പോൾ നമ്മൾ നേരെ സാധാരണ നമ്മൾ നെയ്രുമംഗലമൊക്കെ വരുന്ന വഴിക്ക് അല്ലെങ്കിൽ കോതമംഗലത്തു നിന്നൊക്കെ പാരലായിട്ട് നമുക്ക് എടുക്കാവുന്ന ഒരു റൂട്ടാണ്. മൂന്നാറൊക്കെ വരുന്നവർക്ക്, കുട്ടമ്പുഴ അല്ലെങ്കിൽ മാമലക്കണ്ടൊക്കെ വരാത്തവർക്ക് നേരെ വരാൻ പറ്റിയൊരു വഴി തന്നെയാണ്. ഒരിക്കലെങ്കിലും ഈ ഒരു വഴി എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളതാണ്. സ്ഥിരം നമ്മൾ എടുക്കുന്ന അല്ലെങ്കിൽ അധികം ആളുകൾ വരുന്ന ഒരു വഴിയാണ് കോതമംഗലം, നേര്യമംഗലം, അടിമാലി റൂട്ട്. അപ്പോൾ ഒരിക്കലെങ്കിലും വരാത്തവർ എന്തായാലും ട്രൈ ചെയ്യേണ്ട ഒരു റൂട്ടാണ് കുട്ടമ്പുഴ, മാമലക്കണ്ട റൂട്ടൊക്കെ. അപ്പോൾ ഈ ഒരു വഴി വരുന്നവർക്ക് ഒരുപാടധികം കാഴ്ചകൾ എന്തായാലും ഉണ്ടാവും. അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കണ്ണിന് അല്ലെങ്കിൽ കാഴ്ചയ്ക്ക് കുളിർമയേകുന്ന തരത്തിലുള്ള ഒരുപാടധികം കാഴ്ചകളുണ്ടാവും. അത് ഞാൻ ഉറപ്പ് വരുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഈ വഴി വരുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു സ്ഥലത്തേക്ക് വരുമ്പോൾ ഈ ഒരു ഭംഗി നിലനിർത്താൻ ശ്രമിക്കുക. കാര്യം ഇപ്പോൾ പോകുന്ന പൂളിലേക്കാണെങ്കിൽ പോലും ഇപ്പോൾ ഇവിടെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അധികം ആളുകളൊന്നും എത്തിപ്പെടാത്തത് കൊണ്ട് തന്നെ അവിടെ ആ ഒരു ഭംഗി നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഇവിടെ വരുകയാണെന്നുണ്ടെങ്കിൽ പോലും ആ ഒരു സ്ഥലത്തേക്ക് അധികം വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും കൊണ്ടിടാതെ, അതുപോലെ തന്നെ മറ്റ് ആൾക്കാർക്കും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകാത്ത തരത്തിലേക്ക് ശ്രദ്ധിക്കുക. കാര്യം നമ്മുടെ അധികം വീഡിയോസ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുമ്പോൾ അധികം ആളുകൾ ചോദിക്കാറുണ്ട് എവിടെയാണ് ലൊക്കേഷൻ മെൻഷൻ ചെയ്യാനോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. ലൊക്കേഷൻ മെൻഷൻ ചെയ്യാത്തതിൻ്റെ മെയിൻ ആയിട്ടുള്ള റീസൺ അധികം പ്രൈവറ്റ് ആയിട്ടുള്ളൊരു സ്ഥലങ്ങളായിരിക്കും. അത് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ള രീതിയിൽ അവർ പറയുന്നത് കൊണ്ടാണ് നമ്മൾ അധികം സ്പോട്ടൊന്നും റിവീൽ ചെയ്യാത്തത്. അത് മറ്റുള്ളവരെയും കൂടെ അഫക്റ്റ് ചെയ്യും എന്നുള്ളത് അവർ പറയുന്നതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു സ്പോട്ടിലേക്ക് വരുന്നവരാണ്. അപ്പോൾ നമ്മൾ കുറേ മുന്നോട്ട് ഈ വഴി വരുമ്പോൾ ഇതുപോലെ റൈറ്റ് സൈഡിലായിട്ട് ഇതുപോലെ ഒരു ചെറിയൊരു വെയിറ്റിംഗ് ഷെഡ് കാണും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കാറൊക്കെ നമുക്ക് ഇവിടെ പാർക്ക് ചെയ്യേണ്ടി വരും. ഇവിടെ വരെയാണ് ബൈക്ക് വരുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നടന്നു പോകണം. സോ ഇതാണ് വളരെ വാട്ടർഫാളിൻ്റെ മേലിൽ നിന്ന് നോക്കുമ്പോൾ ഉള്ള ആ ഒരു ഇൻഫിനിറ്റി പൂൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അടിപൊളി വ്യൂവോട് കൂടിയിട്ടുള്ള ഒരു നാച്ചുറൽ പൂളാട്ടോ. കറക്റ്റ് കളറ് കാര്യങ്ങളെല്ലാം നോക്കിക്കും. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇറങ്ങിയിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ടിലുള്ള വ്യൂവും കാര്യങ്ങളെല്ലാം കാണാം കേട്ടോ.
അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ടോപ്പിൽ നിന്നുള്ള ഒരു വ്യൂ നമുക്ക് നോക്കാം. ഇതാണ് കേട്ടോ ഇതിൻ്റെ ടോപ്പിൽ വന്നിട്ടുള്ളൊരു വ്യൂ. ടോപ്പിൽ നിന്നുള്ളൊരു വ്യൂ ഇതാണ്. ഇവിടെ നിന്ന് എത്രത്തോളം വിസിബിലിറ്റി നിങ്ങൾക്ക് ഗോപ്രോയിൽ കിട്ടുന്നുണ്ടോയെന്ന് അറിയത്തില്ല. ഈ ഒരു വാട്ടർഫോളാണ് എന്നിട്ട് ചീയപ്പാറ വാട്ടർഫോൾ വരുന്നത്. ഏകദേശം അവിടെ നിന്നിട്ടാണ് നിങ്ങൾ ചീയപ്പാറ വാട്ടർഫോൾ കാണുന്നത്. ആ ഒരു റോഡാണ് നമ്മുടെ അടിമാലി മൂന്നാർ റോഡ്. അപ്പോൾ അവിടെ നിന്നിട്ടാണ് നിങ്ങൾ ഈ ഒരു വാട്ടർഫോൾ കാണുന്നത്. അപ്പോൾ അതിൻ്റെ നേരെ ടോപ്പിലായിട്ടാണ് ഈ ഒരു ഇൻഫിനിറ്റി പൂൾ വരുന്നത്. അപ്പോൾ നോക്കി അവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഇത്രയും ഹൈറ്റിലുള്ളൊരു വാട്ടർഫോൾ കാണാം. പക്ഷെ അതിൻ്റെ മുകളിൽ ഇതുപോലെയുള്ളൊരു സംഭവം ഉണ്ടെന്ന് ഞാൻ തിരിച്ചറിയാൻ 25 വർഷം എടുത്തു. ഈ മുറ്റത്തെ മുന്നിലേക്ക് മണമില്ല എന്ന് പറഞ്ഞ പോലെ ശരിക്കും പറഞ്ഞാൽ ഞാൻ അറിയാനുള്ളൊരു താമസമായിരുന്നു കേട്ടോ. എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു 25 വർഷം കഴിഞ്ഞിട്ടാണ് ഞാനിങ്ങനെ ഇതുപോലൊരു സംഭവം ഇവിടെ ഉണ്ടെന്നുള്ളത് അറിഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ഡ്രോൺ ഷൂട്ട് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഇതിൻ്റെ കൂടെ ആഡ് ഓൺ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് തന്നെ വിശ്വസിക്കുന്നു. സോ നമ്മൾ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. സോ സീ ഇൻ ദ നെക്സ്റ്റ് വീഡിയോ. ടിൽ ദെൻ ടേക്ക് കെയർ. ബൈ ബൈ.